നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കൊല്ലം കരുനാഗപ്പള്ളി തൊടിയൂരിൽ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി അനാമിക മരിച്ചു. അമ്മയാണ് കുട്ടിയെ തീ കൊളുത്തിയത്. കഴിഞ്ഞ ദിവസം മക്കളെ തീ കൊളുത്തി അമ്മ ജീവൻ ഒടുക്കിയിരുന്നു. തൊടിയൂർ സായൂജ്യം വീട്ടിൽ അർച്ചനയാണ് മരിച്ചത്. 7ഉം 2ഉം വയസ്സുള്ള കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇത്തരത്തിലൊരു ക്രൂരതയിലേക്ക് നയിച്ചത് കുടുംബ പ്രശ്നങ്ങൾ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ച് 5ാം തീയതി രാവിലെ 10 മണിയോടെ കുട്ടികളുടെ നിലവിളി കേട്ട് അടുത്തു താമസിക്കുന്നവർ എത്തി. അപ്പോഴാണ് പൊള്ളലേറ്റ നിലയിൽ അമ്മയെയും മക്കളെയും കണ്ടത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അർച്ചന മരിച്ചിരുന്നു. കുട്ടികളെ പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അർച്ചനയുടെ ഭർത്താവ് മനു പെയിന്റിംഗ് തൊഴിലാളിയാണ്. പെയിന്റിങ്ങിന് ഉപയോഗിക്കുന്ന ടിന്നർ ഒഴിച്ചാണ് അർച്ചന തീ കൊളുത്തിയത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മകളും മരിച്ചു. വല്ലപ്പുഴയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. ചെറുകോട് മുണ്ടക്കപ്പറമ്പിൽ ബീനയുടെ മകൾ 12കാരിയായ നികയാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മറ്റൊരു മകൾ നിവേദയും ചികിത്സയിലാണ്. ഞായറാഴ്ച പുലർച്ചെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ ബീനയെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 മക്കളെ പൊള്ളലേറ്റ പരിക്കുകളോടെയും കണ്ടെത്തി. ബീനയുടെ ഭർത്താവ് പ്രദീപ് വടകരയിൽ മരപ്പണി ചെയ്യുകയാണ്. 2 മാസത്തിലൊരിക്കലാണ് നാട്ടിലെത്തുന്നത്. വീട്ടിൽ ജീവിത പങ്കാളിയുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് ബീനയും മക്കളും താമസം. ഓടിട്ട വീടിൻ്റെ മുകളിലെ മുറിയിലാണ് ബീനയും കുട്ടികളും കിടന്നിരുന്നത്. കുട്ടികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോൾ തീ കണ്ടു. ഇതിനെ തുടർന്നാണ് നാട്ടുകാരുടെ സഹായത്തോടെ മുറി തുറന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. മരണകാരണം വ്യക്തമല്ലെന്നും കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ അറിയാനാകൂവെന്നും പോലീസ് പറഞ്ഞു. ഭർത്താവുമായുള്ള തർക്കത്തെ തുടർന്നാണ് ബീന തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് വിവരം. പ്രദീപ് ജോലി സംബന്ധമായി വടകരയിലാണ് താമസം. 2 മാസം കൂടുമ്പോൾ മാത്രമേ നാട്ടിൽ വരാറുള്ളൂ. സംഭവ ദിവസം പുലർച്ചെ ഫോണിൽ സംസാരിക്കുന്നതിനിടെ ബീനയും പ്രദീപും തമ്മിൽ വഴക്കുണ്ടായി. ഇതിന് പിന്നാലെ പുലർച്ചെ 2:30 ബീന കിടപ്പുമുറിയിൽ കയറി തീ കൊളുത്തുകയായിരുന്നു. വീടിൻ്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ വെച്ചായിരുന്നു സംഭവം. ഈ സമയം മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മക്കൾക്കും പൊള്ളലേറ്റു. 3 പേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ബീനയുടെ ജീവൻ രക്ഷിക്കാനായില്ല. മകൾ നികയ്ക്ക് 90% പൊള്ളലേറ്റിരുന്നു. തുടർന്നാണ് ഇന്ന് മരിച്ചത്. നിവേദയുടെ പരിക്ക് ഗുരുതരമല്ല.